ഏഴിമലയോളം മേലേക്കും ഏഴു കോലാഴം താഴേക്കും പടർന്നു കിടക്കുന്നതാണ് വടക്കൻ കേരളത്തിലെ നാട്ടരയാലിന്റെ അടിവേരുകൾ. തുലാപ്പത്ത് കഴിഞ്ഞ് മഴ തോർന്ന് മാനം തെളിഞ്ഞതോടെ തോറ്റം പാട്ടുകളുടെ വിത്തുകളെ ഈ വേരുകൾ വീണ്ടും തട്ടി ഉണർത്തിയിരിക്കുന്നു. ഇനി കാവുകളും സ്ഥാനങ്ങളും അറകളും മുണ്ടികളും കഴകങ്ങളും ഭണ്ഡാരപ്പുരകളുമെല്ലാം ഉലർന്നു കത്തുന്ന ചൂട്ടുകറ്റകളുടെ ചുവന്ന വെളിച്ചത്തിൽ മുങ്ങും. ഇത്രനാളും മതിലകങ്ങളിൽ ഉറങ്ങിക്കിടന്ന കോലങ്ങൾ ചെണ്ടമേളം കേട്ടുണ്ടരും. സാധാരണക്കാരന്റെ സങ്കടങ്ങളും പ്രതീക്ഷകളും ആത്മഹർഷവും ഒക്കെ പങ്കിടാൻ ദൈവങ്ങൾ മണ്ണിലേക്ക് ഇറങ്ങി. ഒത്തനെടുപ്പും ബന്ധുമിത്രാദികളും ഒക്കെയായി ഗ്രാമങ്ങളായ ഗ്രാമങ്ങളൊക്കെ ഒത്തുചേരും. അക്ഷരാർത്ഥത്തിൽ അത്യുത്തര കേരളത്തിൽ മറ്റൊരു ഓണക്കാലം പിറക്കും. ദൈവം എന്ന വാക്കിന്റെ ഗ്രാമ്യ രൂപമാണ് തെയ്യം എന്നാണ് കരിപ്പത്ത് മാഷ് പറയുന്നത്. ചെണ്ടമേളത്തിന്റെ ലഹരിയിൽ വെള്ളോട്ട് ചിലം പണിഞ്ഞ തെയ്യങ്ങൾ കാവിന്റെ മുറ്റത്ത് ഉറഞ്ഞാടുമ്പോൾ അത് കാണുന്നവരിൽ ജനിക്കുന്നത് വിവരണാതീതമായ ഒരു ആനന്ദമാണ്. മദ്രാസ് സർവകലാശാലയിലെ ആന്ത്രപ്പോളജി വിഭാഗം പ്രൊഫസറായിട്ടുള്ള എം പി ദാമോദരൻ തന്റെ പ്രബന്ധത്തിൽ തെയ്യം എന്ന ഈ ഡാൻസ് ട്രാൻസ് പെർഫോമൻസിനെ വിശേഷിപ്പിക്കാൻ ഉപയോഗിച്ചത് മാജിക്കോ റിലീജിയസ് ഒബ്സർവൻസ് എന്ന വാക്കായിരുന്നു. തുലാമാസം മുതൽക്ക് ഇങ്ങോട്ട് ഇടവപ്പാതി വരെയാണ് പൊതുവെ തെയ്യാട്ടക്കാലം. പത്താം ഉദയത്തോടെ പടി തുറക്കുന്ന തെയ്യക്കാവുകൾ ഓരോന്നും പണ്ടേ നിശ്ചയിച്ചു വച്ച തീയതികളിൽ കളിയാട്ടത്തിന് തിരുമുറ്റമൊരുക്കും. കാവധികാരികൾക്കും നാട്ടുകാർക്കും കോലം കെട്ടിയാടാൻ അവകാശികളായവർക്കും അതാത് കാവുകളിലെ കളിയാട്ട നാളുകൾ ഹൃദിസ്ഥമായിരിക്കും. എല്ലാ കാവുകളിലും ആണ്ടോടാണ്ട് കൂടുമ്പോൾ കളിയാട്ടം നടക്കണമെന്നില്ല. ചിലർ വർഷാവർഷം നടത്തുമ്പോൾ മറ്റു ചില കാവുകൾ ഈരാണ്ടിൽ ഒരിക്കലോ മൂവാണ്ട് കൂടുമ്പോഴോ ഒക്കെ ആയിരിക്കും നിശ്ചിത തീയതികളിൽ തെയ്യാട്ടങ്ങൾ നടത്തുക. നടത്തുന്ന ഇടവേള 10-12 വർഷം വരെ നീട്ടി നടത്തപ്പെടുന്ന കളിയാട്ടത്തെയാണ് പെരുങ്കളിയാട്ടം എന്ന് പറയുന്നത്. ഒരു ദേശത്തിന്റെ മുഴുവൻ നീണ്ട അധ്വാനവും സാമ്പത്തിക സമാഹരണവും സഹകരണവും ഒക്കെ ആവശ്യപ്പെടുന്ന പെരുങ്കളിയാട്ടം ആയിരങ്ങൾക്കുള്ള അന്നദാന പുണ്യത്തോടെ 4-5 നാളത്തെ മഹോത്സവമായിട്ടാണ് സാധാരണ നടത്തപ്പെടുന്നത്. ഈ കളിയാട്ടങ്ങൾ ഓരോ വടക്കൻ കേരളീയന്റെയും മനസ്സിലുണ്ടാക്കുന്ന വികാരങ്ങളെ ചുരുക്കത്തിൽ പറഞ്ഞറിയിക്കാൻ സാധ്യമല്ല. കൂട്ടായ്മയുടെ ആഹ്ലാദാരവങ്ങൾ കൂലം കുത്തിയൊഴുകുന്ന ദിനരാത്രം, ചൂട്ടുകറ്റകളുടെ ചുവപ്പ് രാശിയിൽ മിന്നിത്തിളങ്ങുന്ന ഉടയാടകളോടെ തിരുതാളത്തിൽ പകർന്നാടുന്ന തെയ്യങ്ങൾ, അതുമായി ബന്ധപ്പെട്ട് തലമുറകൾ കാതോട് കാത് പകർന്നു നൽകി പ്രചരിച്ചു പോന്നിട്ടുള്ള അനേകായിരം സുഹൃതാനുഭവങ്ങൾ, അങ്ങനെ എല്ലാം ചേർന്ന് വടക്കൻ കേരളീയർക്ക് കളിയാട്ട കാലങ്ങൾ ബന്ധുസമാഗമം, പുത്തനുടുപ്പുകൾ എന്നിങ്ങനെ മറ്റൊരു ഓണപ്രതീതി തന്നെ പകരുന്ന കാലം. അവരുടെ ജീവിത സംസ്കാരങ്ങളെ പരുവപ്പെടുത്തുന്നതിൽ തെയ്യം ചെലുത്തിയിട്ടുള്ള സ്വാധീനങ്ങൾ വളരെ നിർണായകമാണ്. വടക്കരുടെ ആധ്യാത്മിക ഭൗതിക ജീവിതങ്ങളെ ദൈനംദിനം എന്നോണം നിയന്ത്രിച്ചത് തെയ്യവും തെയ്യം കഥകൾ നീട്ടിയ തിരിവെളിച്ചവും തെയ്യം കുടികൊള്ളുന്ന ഈ കാവുകളുമായിരുന്നു. അതുകൊണ്ടാണ് കേട്ടറിഞ്ഞും കണ്ടറിഞ്ഞും ബാല്യകൗമാരങ്ങളിലൂടെ വിശ്വാസം ദൃഢീകരിച്ച ഇവരുടെ പിൻതലമുറകൾ പരിഷ്കാരികളാണെങ്കിലും എത്ര അകലെയാണെങ്കിലും അതാത് ഗ്രാമക്കാവിലെ തെയ്യാട്ടത്തിന് മുടങ്ങാതെ വന്നെത്താൻ സമയം കണ്ടെത്തുന്നത്. തന്റെ നിസ്സാരതയെ തിരിച്ചറിയുമ്പോഴാണ് ഒരു മനുഷ്യൻ വിനീതനാവുക. ഈശ്വരീയമായ ശക്തികളെക്കുറിച്ച് അവൻ ചിന്തിക്കുന്നതും അപ്പോൾ തന്നെയാണ്. ഉത്കണ്ഠയും അരക്ഷിതത്വ ബോധവും അവനെ അതീത ശക്തികളെ ആരാധിക്കാൻ പ്രേരിപ്പിക്കുന്നു. അങ്ങനെ താൻ ഭയപ്പെടുന്ന ഒന്നിനെ ആരാധിച്ച് തൃപ്തിപ്പെടുത്താൻ വേണ്ടി അനേക മാർഗങ്ങൾ അവൻ്റെ പരിമിത ബുദ്ധിയിൽ തെളിഞ്ഞവയിൽ ഒന്നാണ് ഈ തെയ്യാട്ടവും. തങ്ങളുടെ എല്ലാ കർമ്മങ്ങൾക്കും സർവ്വവ്യാപികളായിട്ടുള്ള മഹാശക്തികൾ നിത്യസാക്ഷികളായി നിൽപ്പുണ്ട് എന്ന തിരിച്ചറിവിലാണ് സദാചാര നിരതവും ധർമ്മയുക്തവും സത്യസന്ധവുമായിട്ടുള്ളൊരു ജീവിതത്തിന് മനുഷ്യർ നിർബന്ധിതരാകുന്നത്. ഓരോ തെയ്യത്തിൻ്റെയും അത്ഭുതകരമായ രക്ഷാശിക്ഷാ കഥകൾ തലമുറകളിലൂടെ പരന്നൊഴുകിയപ്പോൾ ദൈവഭയവും തെയ്യാട്ട സംസ്കാരവും തോളോട് തോൾ ചേർന്ന് വളർന്നു വന്നു. ഇന്നും അത് വടക്കൻ കേരളത്തിൽ വർദ്ധിത വീര്യത്തോടെ നിലനിൽക്കുന്നത് അതിൻ്റെ പേരിൽ തലമുറകൾ കൈമറിഞ്ഞു വരുന്ന കാർമ്മികവും ധാർമ്മികവുമായിട്ടുള്ള നന്മകൾ കാരണമാണ്. എത്ര വായിച്ചാലും കേട്ടറിഞ്ഞാലും കിട്ടാത്ത തെയ്യാട്ടത്തിൻ്റെ രസഭാവ രീതി അത് നേരിൽ കണ്ടു നിന്നാൽ മാത്രമേ അനുഭവിച്ചറിയാനാവൂ. കഥയറിഞ്ഞ് കളിയാട്ടക്കാവിലെത്തുന്ന ഏതൊരാൾക്കും തെയ്യാട്ടം സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ചാൽ മർത്തി ജീവിതത്തിൻ്റെ അനേകം പൊരുളുകൾ അതിൽ ഇതൾ വിരിയുന്നത് കാണാം. പ്രകൃതിയോടും പ്രപഞ്ചത്തോടും പണ്ടുള്ളവർ പുലർത്തിപ്പോന്നിരുന്ന ആത്മബന്ധം, അഭൗമമെന്ന് കരുതി ആരാധിച്ചിരുന്ന ശക്തികളെ പ്രീതിപ്പെടുത്താൻ അവർ കണ്ടെത്തിയ അനുഷ്ഠാന വഴികൾ, മനുഷ്യന്റെ വികാസഘട്ടങ്ങളുടെ വ്യക്തമായ മുദ്രകൾ, ഇവയൊക്കെയും നമുക്ക് തെയ്യാട്ടത്തിൽ തൊട്ടറിയാനാകും. പണ്ട് കാലങ്ങളിൽ തെയ്യം എന്ന് പറഞ്ഞാൽ പരിപാവനമായ ഒരു അനുഷ്ഠാന രൂപവും കണ്ടു നിൽക്കുന്നവർ ഒന്നടങ്കം തികഞ്ഞ ഭക്തരുമായിരുന്നു. പുതിയ കാലമാണ് തെയ്യത്തെ ഒരു കലാരൂപവും ഭക്തന്മാരെ കാണികളുമാക്കി മാറ്റുന്നത്. അങ്ങനെ സംഭവിച്ചപ്പോൾ തെയ്യം ഇന്നോളം നിർവഹിച്ചു വന്നിരുന്ന അനേകം ഉത്കൃഷ്ട ദൗത്യങ്ങളാണ് നമുക്ക് കൈമോശം വരാനിടയായത്.
കാവും കാവിലെത്തിച്ചേരുന്ന ഭക്തന്മാരും തെയ്യവും എല്ലാം പരസ്പരം ഇഴുകിച്ചേരുന്ന അനിർവചനീയമായ ഒരു അന്തരീക്ഷത്തിൽ മാത്രമാണ് തെയ്യമെന്ന അനുഭൂതി അതിന്റെ പൂർണ്ണത പ്രാപിക്കുക. കാലം മറ്റെന്തിലും എന്ന പോലെ തെയ്യത്തിന്റെ ബാഹ്യമായിട്ടുള്ള രൂപഭാവങ്ങളിലും മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട് എങ്കിലും ആചാരാനുഷ്ഠാനങ്ങളിൽ ആയിരത്താണ്ടുകളുടെ പഴമയും പേറിക്കൊണ്ട് ഇന്നും തെയ്യങ്ങൾ ജനമനസ്സുകളിൽ അവയുടെ കളിയാട്ടങ്ങൾ തുടരുക തന്നെ. തെയ്യങ്ങളൊക്കെയും വിപ്ലവകാരികളാണ്. ഏതു രൂപത്തിലായാലും ലോകാവസാനം വരെയും നമ്മുടെ വിപ്ലവങ്ങൾ തുടരേണ്ടതുമുണ്ട്. തെയ്യം എന്തിനു വേണ്ടി എന്ന ചോദ്യമാണ് അവസാനം ബാക്കിയാകുന്നത്. അത് ഡോക്ടർ സഞ്ജീവൻ അഴീക്കോടിന്റെ തെയ്യത്തിന്റെ ജാതി വഴക്കം എന്ന പുസ്തകത്തിന്റെ അവസാനത്തെ പുറത്തിൽ കൊടുത്തിരിക്കുന്ന തോറ്റം പാട്ടിൽ നമുക്ക് വായിച്ചെടുക്കാനാകും. പൊലിക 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 എന്നാണ് അത് പാടുന്നത്. പൊലിക എന്ന് വെച്ചാൽ അഭിവൃദ്ധിപ്പെടുക എന്നാണ് അർത്ഥം. അതുതന്നെയാണ് തെയ്യങ്ങളും ആഗ്രഹിക്കുന്നത്, നാടിന്റെ നാട്ടാരുടെ കുഞ്ഞുകുട്ടി കന്നുകിടാങ്ങളുടെ അഭിവൃദ്ധി.